about there with you. Okay. One of your body. Yes. Yesterday. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇവിടുത്തെ ഒരു മറ്റേ ആകാശക്കാഴ്ച കാണുമെന്ന് പറയില്ല, അങ്ങനെ കാണാൻ പറ്റും. നമ്മൾ കടന്നു വന്ന വഴികളാണ് അതൊക്കെ. ഇത് പിന്നെ ഫ്ലോട്ടിംഗ് ഒന്നും അല്ല കേട്ടോ, കാണുമ്പോൾ പെട്ടെന്ന് ഫ്ലോട്ടിംഗ്. ഇപ്പോൾ ഏതാ ഇവിടെ ഫ്ലോട്ടിംഗ് പാലം, ഏതാണ് ഫ്ലോട്ടിംഗ് പാലാത്ത അറിയില്ല. പക്ഷേ ഇതിപ്പോൾ ഇവിടെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ കണ്ടില്ലേ. എല്ലാം ഈ മരത്തിൻ്റെ ഓരോ ഇലയ്ക്ക് ഓരോ ദിറമാണ്. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു വെള്ളം നനച്ച് കൃത്രിമമായിട്ടാണ് വെള്ളം നനച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ വേനൽക്കാലത്തൊക്കെ 40, 42, 43 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടാണ് അനുഭവപ്പെടുന്നത്. അത്രത്തോളം ചൂട് അനുഭവിക്കുന്ന സമയത്ത് ഇതിനൊക്കെ നിലനിൽക്കാൻ പറ്റണ്ടേ. അപ്പം പിന്നെ ഓരോന്നിനും കണക്ക് വെച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെയാണ് അതിൻ്റെ രീതികൾ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവിടെ ഒരു MR ഗ്രൂപ്പുകാരുണ്ട്. അവരാണ് ഇവിടുത്തെ നമ്മുടെ ബുർജ് ഖലീഫ. നമുക്കിവിടെ ആയ ബുർജ് ഖലീഫ എന്ന് മാത്രമല്ല അറിയുള്ളൂ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം 1 കിലോമീറ്റർ. അത് MR ഗ്രൂപ്പിൻ്റെയാണ്. അത് മാത്രമല്ല, ഇവിടെ ഈ ഒരു ഏരിയയിൽ എവിടെ തിരിഞ്ഞ് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങൾ എന്ന് പറഞ്ഞാൽ എവിടെ തിരിഞ്ഞ് നോക്കിയാലും MR എന്ന് മാത്രമേ ഉള്ളൂ. അത് റോയൽ ഫാമിലിയിൽ ആരോ മാറ്റമാണത്. ഇവിടെ ഇങ്ങനെ കാണുക, ഇവിടെ നിന്ന് കാണാറുണ്ട്. ഇനിയിപ്പോൾ മടങ്ങുകയാണ്. കുറേ കാര്യങ്ങളെയും കണ്ടു, ഇവിടുത്തെ ഏകദേശം രൂപം മനസ്സിലാക്കി. ഈ കുട്ടികളൊക്കെ ഇവിടെ അവർ എൻജോയ് ചെയ്യണ ജോലിക്കാരാണ്. പക്ഷേ അവർ ഡാൻസ് ആണെന്ന് കണ്ടില്ലേ. കൊറിയ ഫിലിപ്പിനോസ്. ഇതിവിടെ ദുബായ് ഇൻ്റർനാഷണൽ ബോട്ട് ഷോയുടെ ബോട്ടിൻ്റെ പാർട്ടുകളാണ്. അതല്ല, പലതരം പാർട്ടുകൾ പുറത്തേക്ക് എടുത്തു വെച്ചിട്ട് കാണിക്കുന്നതാണത്. അങ്ങനെ ഫൈൻ. ഇത് ബോട്ടുകളുടെ പാർട്ടുകളാണ് ഇവിടെ ഉള്ളത്. Fine. You are from? Know more about our company? No. I just visiting only. I'm just visiting. I went to see this on. That's all. I don't want the detail. Okay, no worries. You are from? Armenia. പാർട്സും കാര്യങ്ങളൊക്കെയാണ്. അവരെല്ലാവരും വലിയ ആളാണോ ചെറിയ ആളാണോ നോക്കുന്നൊന്നുമില്ല. അവരെല്ലാവരും എൻ്റെ ഡീറ്റെയിലുകൾ പറഞ്ഞു തരുന്നു. അവർക്ക് ആപ്പിൾ എടുത്ത് നമുക്ക് വേണ്ടി തിന്നാം. അങ്ങനെ ആണ് ഈ ആർഭാടത്തിൻ്റെ മറ്റൊരു ലോകമാണത്. ഈ 2 കുട്ടികളെ കണ്ടില്ലേ, അത് 2 നമ്മളുടെ ഇതല്ലേ, നമ്മളുടെ ഫാഷൻ ഫാബ്രിക്സിൻ്റെ മുമ്പിൽ വയ്ക്കുന്ന ബൊമ്മ കുട്ടികളുടെ പോലെയുണ്ട് ഇവിടുത്തെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ. നമ്മളവിടെ പെയിൻ്റ് അടിച്ചിട്ടാണ് വയ്ക്കുന്നത്. ഫാഷൻ ഫാബ്രിക്സിലെ ബൊമ്മയുടെ പോലെ ജീവനുള്ള കുട്ടികളാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ ബുർജ് ഖലീഫയുടെ ഒരു മിനിയേച്ചർ രൂപമാണത്. മുമ്പ് കണ്ട പോലത്തെ മിനിയേച്ചർ രൂപങ്ങളാണ്. ഞങ്ങളുടെ ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്. കണ്ടില്ലേ, നമ്മളവിടുത്തെ വഞ്ചിയുടെ വേറൊരു രൂപമാണത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, ഇതിൻ്റെ ഒറിജിനൽ ആണെങ്കിൽ വലുതായിട്ടിരിക്കും. ഇത് ഒറ്റയ്ക്കൊരാൾ ഈ വഞ്ചി തുഴഞ്ഞു പോകുന്നത് കണ്ടിട്ടില്ലേ? കണ്ടോ, അതിൻ്റെ പങ്കായാണ് അവിടെ ഇരിക്കുന്നത്. ഈ കാണുന്നത് തുഴഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള പങ്കായാണത്. ഇത് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയായിട്ട് നമുക്ക് തുഴഞ്ഞു പോകാവുന്ന
ഇതിൽ വെള്ളത്തിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കും അങ്ങനെ. ഫൈൻ. ഹായ്, നമസ്തേ. You're from where? From Cyprus. Cyprus, the small island of Cyprus. You know Cyprus? Where it is, I don't know. This one, here. Mediterranean Sea. Cyprus, that I know. Cyprus, yes, you know? You know, Cyprus. In our pronunciation, that is Cyprus. Cyprus, yes. Where are you? Yeah. ഇതിൻ്റെ പാർട്ടുകളാണ്, ഓരോ പാട്ടുകളും കാര്യങ്ങളൊക്കെയാണത്. എല്ലാം ഉണ്ട് ഇതിനകത്ത്. അതൊക്കെ അറേഞ്ച് ചെയ്തതിൻ്റെ മനോഹാരിത കണ്ട് അതൊക്കെ അങ്ങനെ. നമ്മളിവിടെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലുള്ള പൊടി ഇവിടെയാവോ നമുക്ക് പേടി. അങ്ങനെ അത്രയും മനോഹരമായിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ തീർത്ത് വെച്ചിട്ടുള്ളത്. അതങ്ങനെ ഇതിനേറ്റവും വലിയ രസം, ഇതിനേക്കാൾ നല്ലൊരു ഷോ ഇനി കാണാനില്ല എന്നുള്ളതാണ്. ലോകത്തിലെവിടെയാണെങ്കിലും ഇപ്പോൾ ഒരു ബോട്ട് ഷോ ഇതിനേക്കാൾ നല്ലൊരു ഷോ വേറൊന്നും കാണാനില്ല. ഇതവിടെ ഈ മറ്റേ കപ്പിത്താൻ ഇരിക്കുന്ന ആ ഒരു ഏരിയയാണ് അത് വേറെ. അങ്ങനെ ആയി അറിയാം. No, I want to see this, that's all. ഇത് ഈ ബോട്ടിൻ്റെ മേൽഭാഗം സോളാർ സിസ്റ്റം. സോളാർ എന്ന് പറയുമ്പോൾ നമുക്ക് വേറൊന്നും ഒരു ഓർമ്മ വരരുത് കേട്ടോ. അപ്പോൾ സോളാർ ഇനിയിപ്പോൾ എല്ലാം സോളാറാകുമ്പോൾ അല്ലേ, നമ്മളവിടെ ലിത്തിയം കണ്ടെത്തിയ പോലെ എല്ലാം സോളാറാണ്. പക്ഷേ ഈ സോളാർ പ്രവർത്തിക്കണമെങ്കിലും ലിത്തിയൻ പോലുള്ളൊരു മീഡിയം ആവശ്യമാണേ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ ഭാഗ്യവാന്മാരാകാൻ പോകുന്നു. ആകട്ടെ, അത്രമാത്രം. നമ്മളതുപോലെ ആയിരുന്നല്ലോ, വലിയൊരു രാഷ്ട്രമായിരുന്നല്ലോ. അവസാനം ഇടയ്ക്ക് വെച്ച് നമ്മൾ താഴോട്ട് പോയതല്ലേ. ഇനിയിപ്പോൾ വീണ്ടും ദൈവഗത്യ മേലോട്ട് വരുന്നതായിരിക്കാം. അത്രമാത്രം. എല്ലാം വിധി പോലെ വരുന്ന, വിധി വിഹിതം ഏവനും തടയാവതല്ല എന്ന് പറയില്ലേ. വിധി നമുക്ക് അനുകൂലമാണെങ്കിൽ ആ ലിത്യം മാത്രം മതി നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഇതിനേക്കാൾ വലിയ ബോട്ട് ഷോ നമ്മളവിടെ നടത്തും. കഞ്ചാവിൻ്റെ മണം, കഞ്ചാവിൻ്റെ മലപ്പുറം ഇവിടെ കുറച്ച് സൈക്കിളുകൾ വെച്ചിട്ടുണ്ട്. 20,000 രൂപ 30,000 രൂപയാണ് ഒരു സൈക്കിളിൻ്റെ വില എന്ന് വെച്ചാൽ 20,000 ദിറം. അതായത് ഇതൊരു സൈക്കിൾ കൈകൊണ്ടെടുത്ത് പൊക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ വില 3 ലക്ഷം 4 ലക്ഷം 5 ലക്ഷം രൂപയ്ക്കാണ് അതിൻ്റെ വിലകൾ. ഈ സാധനത്തിൻ്റെ വില നമ്മൾ ചവിട്ടി പോകുന്നത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ വില ഇതാണെന്ന് മാത്രം. ഇപ്പോൾ കണ്ടില്ലേ, 2000 ദിറാണ് എഴുതി വെച്ചിട്ടുള്ളത് ഇവിടെ. 2000 ദിറം എന്ന് പറഞ്ഞാൽ 4 ലക്ഷം രൂപയായി. ഇതിലിപ്പോൾ ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞ 2 ലക്ഷം 3 ലക്ഷം ആ റേഞ്ചിലും ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഈ കാണുന്ന ഈ തൊട്ട് നിൽക്കുന്ന ഈ വണ്ടിക്ക് ഏകദേശം 40,000 രൂപയാണ് വില. അതായത് 2000 ദിറമാണ് വില. 2000 ദിറം പറഞ്ഞാൽ 2000 × 20. അപ്പോൾ 40,000 രൂപ ഇതിൻ്റെ വില. അതിനുള്ള കംഫർട്ടും ആയിരിക്കും കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ പറ്റിയതല്ല എന്ന് മാത്രം. ഇതിൻ്റെ റേഞ്ച് കൂട്ടി വന്നിട്ട് 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം വരെയുള്ളതും ഉണ്ടെന്ന് പറയുകയാണേ. അത്തരം സൈക്കിളുകളും പോലും ഇവിടെയുണ്ട്. ഇന്നത്തെ പര്യടനം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിവിടെ കാണേണ്ടുന്ന കാഴ്ചകളുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ പോലും അപ്പോൾ തന്നെ മണിക്കൂർ കുറയായി. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു ഗസ്റ്റ് അവിടെ കാത്തിരിക്കുന്നുണ്ട്. കേരളത്തിലുള്ള ആളാണ്. അതേ ഒരു വിദ്വാനാണ്, ബ്ലോഗറാണ്. പിന്നെ അദ്ദേഹത്തെ കാണാൻ പോകണം. ഇവിടുന്ന് ഏകദേശം 1 മണിക്കൂർ യാത്രയുണ്ട് അവിടേക്ക്. പിന്നെ അദ്ദേഹത്തെയും കൂടി ഒന്ന് കാണണം. എന്നിട്ട് വേണം ഇന്നത്തെ പ്രോഗ്രാം അവസാനിപ്പിക്കാൻ. അങ്ങനെ പോകുന്നു. ഇനിയിപ്പോൾ ദുബായ് എന്ന് പറഞ്ഞാൽ കാഴ്ചകളുടെ കേന്ദ്രം കൂടിയാണ്. മറ്റേ നമ്മളെന്താ വിചാരിച്ചത്, കുറേ ജോലി ചെയ്യാനുള്ള സ്ഥലം. അങ്ങനെയല്ല. ഇപ്പോൾ ലോകർക്ക്
ഒരു പ്രത്യേക നിലയിലുള്ള ആളുകൾക്ക് കാണാനുള്ളൊരു സ്ഥലം കൂടിയാണത്. ഈ എക്സിബിഷൻ ഇല്ലെങ്കിലും കാണാൻ പറ്റിയൊരു സ്ഥലമാണത്. ഇപ്പോൾ ജുമേരിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ദിവസങ്ങൾ പോലും ഇവിടെ ദുബായ് ഒരു എന്താ പറയണ്ടേ, ഒരു എക്സിബിഷൻ ഗ്രൗണ്ട് പോലെയാണ് മൊത്തം ദുബായ് എന്ന് പറയണം.